Betsy and the wolf. Betsy the goat lived with her kids near a forest. Betsy എന്ന് പറയുന്ന ഗോട്ട് ഒരു ഫോറസ്റ്റിന്റെ അടുത്ത് അവരുടെ ബേബീസിന്റെ ഒപ്പം ജീവിക്കുകയായിരുന്നു. One day while leaving home she said, "Kids, do not open the door to the wolf." ഒരു ദിവസം വീട്ടിൽ നിന്ന് പുറത്ത് പോകാൻ നേരത്ത് ബെറ്റ്സി ഗോട്ട് അവരുടെ കുട്ടികളുടെ അടുത്ത് പറഞ്ഞു, വോൾഫ് വന്നാൽ ഡോർ ഓപ്പൺ ചെയ്യരുത് പറഞ്ഞു. Soon the wolf came and said, "Open the door, it's your mother." പെട്ടെന്ന് വോൾഫ് വന്നു കഴിഞ്ഞിട്ട് കുട്ടികളുടെ അടുത്ത് പറഞ്ഞു, ഡോർ തുറക്കാൻ ഞാൻ നിങ്ങളുടെ അമ്മയാ പറഞ്ഞു. The innocent kids opened the door. പാവം കുട്ടികൾ അവർ ഡോർ ഓപ്പൺ ചെയ്തു. The wolf gobbled them up and slept. പെട്ടെന്ന് തന്നെ ഈ വോൾഫ് ആ കുട്ടികളൊക്കെ കഴിച്ചിട്ട് കിടന്നുറങ്ങി. ഓക്കെ. When Betsy returned, she saw something moving inside his body. Betsy തിരിച്ചു വന്നപ്പോൾ നമ്മുടെ ഈ വോൾഫിന്റെ വയറിൽ എന്തോന്ന് ഇങ്ങനെ മൂവ് ചെയ്യുന്ന കണ്ടേ. She carefully opened her stomach. പെട്ടെന്ന് തന്നെ ഈ വോൾഫിന്റെ വയർ ഇങ്ങനെ മുറിച്ചു. Her kids came out safe and sound. അപ്പം ബെറ്റ്സിന്റെ ബേബി ഗോഡ്സ് ഒക്കെ പുറത്ത് സേഫ് ആയിട്ട് വന്നു. They quickly filled her stomach with heavy stones. എന്നിട്ട് ഈ വോൾഫിന്റെ വയറിലൊക്കെ ബിഗ് സ്റ്റോൺസ് ഒക്കെ വെച്ചു കൊടുത്തു. ഓക്കെ. The wolf's stomach was so heavy that he fell into the lake and drowned. അപ്പം ഈ വോൾഫിന്റെ വയർ ഭയങ്കര ഹെവി ആയിട്ട് വെള്ളത്തിൽ വീണ് വെള്ളത്തിൽ മുങ്ങി മരിച്ചു. Moral of the story എന്താ? Bad people are always punished. Bad people are always punished.